മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നത്, വയനാട് മീനങ്ങാടി കൃഷ്ണഗിരിയിൽ കടുവ ഭീതി തുടരുകയാണ്. ഒരു മാസത്തിൽ അധികമായി ഈ പ്രദേശത്ത് കടുവ ശല്യം നിലനിൽക്കുന്നുണ്ട്. 15 വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി രതീഷ് വാസുദേവൻ ചേരുന്നുണ്ട്. രതീഷ്, ഈ ഒരു മാസത്തോളമായി ഭീതി എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും തന്നെ ഈ കടുവ പുറത്തേക്ക് ഇറങ്ങുന്ന, അല്ലെങ്കിൽ മൃഗങ്ങളെ അടക്കം വളർത്തുമൃഗങ്ങളെ അടക്കം കൊല്ലുന്ന, ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്? തീർച്ചയായും ചീരാലിലെ കടുവ സാന്നിധ്യത്തിന്റെ ആശങ്ക ഒഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച കടുവ അനുഭവം കൂട്ടിലാക്കിയതിനെ തുടർന്ന് വലിയ ആശ്വാസത്തിലാണ് ചീരാൽ. എന്നാൽ അതിന് മുമ്പ് തന്നെ കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച മീനങ്ങാടി പഞ്ചായത്തിലെ 6 വാർഡുകളിൽ ഈ കടുവയുടെ സാന്നിധ്യം ഇപ്പോഴും തുടരുകയാണ്. 15 ആടുവാടുകളെയാണ് കടുവ ഇത്രയും ദിവസത്തിനുള്ളിൽ ഭക്ഷിച്ച് ആക്രമിച്ച് കൊന്നിരുന്നത്. ഇതോടുകൂടി ഈ സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തെ ക്ഷീരകർഷകർ ഉൾപ്പെടെ വലിയ ആശങ്കയിലാണ്. ഈ മീനങ്ങാടി കൃഷ്ണഗിരി ഭാഗത്തുള്ള വലിയ സ്വകാര്യ തോട്ടങ്ങൾ കടുവയുടെ താവളമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കടുവ ഭീതി ഒഴിവാക്കാനും കടുവയെ പിടികൂടാനും വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നു വനംവകുപ്പ്. 4 ഈ പ്രദേശത്ത് 2 കടുവയെ പിടികൂടാൻ സ്ഥാപിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ കൂടുകളിലൊന്നും കടുവ കുടുങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ആഴ്ചകൾ ഇടവിട്ട് വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു കൊല്ലുന്ന സംഭവമുണ്ട്. ഇപ്പോൾ ജനവാസ കേന്ദ്രമായ മേപ്പേരിക്കുത്തിൽ വലിയ തരത്തിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. 2 കടുവയുടെ സാന്നിധ്യം കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് വനംവകുപ്പ്. മാത്രവുമല്ല, 2 കഴിഞ്ഞ ദിവസം കടുവ ആക്രമിച്ചു കൊന്നിരുന്നത്. ഇപ്പോൾ 6 സംഘം പ്രദേശത്തെത്തി തെരച്ചിൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പട്രോളിംഗ് ഉൾപ്പെടെ നടത്തുന്നുണ്ടെങ്കിലും ആളുകൾക്ക് ആശങ്ക ഒഴിയുന്നില്ല. വയനാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ, ജനവാസ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇത് ദേശീയപാതയുടെ അടുത്ത പ്രദേശങ്ങളാണ്. ജനവാസ കേന്ദ്രങ്ങൾ എന്ന നിലയിൽ തന്നെ മറ്റ് സാധാരണ ജനജീവിതം പോലും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും 6 സംഘം പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നു. ഇന്നും കടുവയുടെ സാന്നിധ്യം ഇന്നലെയും രാത്രി പ്രദേശത്ത് കണ്ടു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും പൊതുവെ ആശങ്കയുടെ സാധ്യതയിൽ നിന്ന് വയനാട്ടിലെ ഇത്തരം വനാതിർത്തി ഗ്രാമങ്ങളും ഇത്തരം ഇടങ്ങളും മാറി ഒഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കടുവയെ തുരത്താനും പിടികൂടാനുമുള്ള ശ്രമങ്ങൾ 6 സംഘം വനംവകുപ്പും സജീവമായി തുടരുമ്പോഴും കടുവയുടെ സാന്നിധ്യം വിവിധ ഇടങ്ങളിൽ കാണുന്നു എന്നതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്നത്. അഭിലാഷ്, ഇപ്പോൾ ഈ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം ഉണ്ടാകുന്നത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ചീരാലിൽ ജനങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയും പിന്നീട് അവിടെ ഒരു ടാസ്ക് ഫോഴ്സിനെ തന്നെ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. വനംവകുപ്പ് സ്വാഭാവികമായി സാധാരണ ചെയ്യുന്ന നടപടികൾ, ഇപ്പൊ 6 സംഘം ചീരാലിലെ ഈ ഓപ്പറേഷന് ശേഷം ജില്ലയിൽ തന്നെ സംഘടിച്ചിട്ടുണ്ട്. വയനാട്ടിലെ വിവിധ സംഘങ്ങൾ ചേർന്നാണ് ഈ മീനങ്ങാടി പ്രദേശത്തും ഈ തിരച്ചിൽ ഉൾപ്പെടെ നടത്തുന്നത്. കൂടുതൽ കൂടുതൽ സ്ഥാപിക്കുക എന്നതാണ് വനംവകുപ്പിന് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം. അത് വനംവകുപ്പ് ചെയ്യുന്നുണ്ട്, പട്രോളിംഗ് നടത്തുന്നുണ്ട്. ഇത് മാത്രമാണ് അടിസ്ഥാനമായി പ്രാഥമികമായി വനംവകുപ്പിന് ചെയ്യാൻ കഴിയുക. മറ്റൊന്ന്, ക്യാമറ ട്രാപ്പ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് കടുവയുടെ സാന്നിധ്യവും ആരോഗ്യനിലയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മയക്കുവെടി ഉൾപ്പെടെയുള്ള സാധ്യതകളിലേക്കും അത്തരം വിഷയങ്ങളിലേക്കും നീങ്ങാൻ അത്തരം ശ്രമങ്ങളും വനംവകുപ്പ് നടത്തുന്നുണ്ട് എന്ന് വേണം പറയാൻ. അഭിലാഷ്, വയനാട്ടിലെ ചീരാലിൽ നിന്ന് കടുവ ഭീതി ഒഴിഞ്ഞിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ ഭീതി ആരംഭിച്ച പ്രദേശത്ത് ഇപ്പോഴും കടുവയുടെ ശല്യം തുടരുകയാണ്.